ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ആലു പൊറോട്ടയാണ്. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ്. അതിനുവേണ്ടി 2 ബൗൾ ആട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കാം. മാവ് കുഴയ്ക്കുമ്പോൾ എണ്ണ ചേർത്ത് കൊടുത്താൽ ചപ്പാത്തിക്ക് നല്ല മയം കിട്ടും. കുഴച്ചെടുത്ത മാവാണിത്. ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഫില്ലിംഗ് തയ്യാറാക്കുന്നതിന് വേണ്ടി 3 പൊട്ടറ്റോയാണ് എടുത്തിരിക്കുന്നത്. ഇത് കുക്കറിലിട്ട് പുഴുങ്ങിയെടുക്കാം. ഇതിലേക്ക് ഒരു ഉള്ളി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, മല്ലിയില, 2 പച്ചമുളക് അരിഞ്ഞത്, ഒരു ടൊമാറ്റോ അരിഞ്ഞത്, പുഴുങ്ങിയെടുത്ത പൊട്ടറ്റോ തൊലി കളഞ്ഞെടുത്തതാണിത്. പൊട്ടറ്റോ നല്ലവണ്ണം ഉടച്ചെടുക്കണം. ഫില്ലിംഗ് തയ്യാറാക്കുവാൻ വേണ്ടി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി എളുപ്പം വഴണ്ട് വരുവാൻ വേണ്ടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ലവണ്ണം വഴണ്ട് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഉള്ളി നല്ലവണ്ണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ടൊമാറ്റോയ്ക്ക് പകരം ലെമൺ ജ്യൂസോ മാംഗോ പൗഡറോ ചേർത്ത് കൊടുത്താലും മതി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇത് നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർത്ത് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കാം. ഉടച്ചെടുത്ത പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അയമോദകം ഇഷ്ടമാണെങ്കിൽ അയമോദകം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ മല്ലിയില ചേർത്ത് നല്ലവണ്ണം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആലു പൊറോട്ടയുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ചപ്പാത്തി ചെറിയ സർക്കിളായി പരത്തിയെടുത്ത് അതിലേക്ക് ഫില്ലിംഗ് ചേർത്ത് നല്ലവണ്ണം ഉരുട്ടിയെടുക്കാം. ഇത് ഗോതമ്പ് പൊടിയിൽ മുക്കിയെടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് പതുക്കെ പരത്തിയെടുക്കാം. ഒത്തിരി സ്പീഡിൽ പരത്തരുത്. ചപ്പാത്തി പരത്തി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ചുട്ടെടുക്കാൻ തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ഇതിൻ്റെ മുകളിലും നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നെയ്യ് ചേർത്ത് ചുട്ടെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. തൈരിൻ്റെ കൂടെ കഴിക്കാൻ ഇത് നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.